ഉത്സവ പറമ്പിലും അതുപോലെ തന്നെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ചൂടുള്ള മുളക് ബജി അങ്ങ് കഴിക്കൂലേ. അപ്പം നമുക്ക് അതുപോലത്തെ മുളക് ബജി വീട്ടിലുണ്ടാക്കിയാലോ? അപ്പോൾ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സൂലൂസ് വേൾഡ്. നമുക്ക് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് മുളക് ബജി അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സോസും ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാൻ നമുക്കൊരു ബൗളിലേക്ക് 1/2 കപ്പ് പോലെ കടലപ്പൊടി അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് 1 പിഞ്ച് പോലെ കായപ്പൊടി അങ്ങിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടി അങ്ങിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ പോലെ മുളക് പൊടി അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിലുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു നമുക്കൊരു തിക്കായിട്ടുള്ള ഒരു ബാറ്റർ അങ്ങ് തയ്യാറാക്കിയെടുക്കാം. നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ കളിക്കാലും മതി കേട്ടോ. എന്നാൽ പിന്നെ കട്ടക്കട്ട ഒന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ബാറ്റർ അങ്ങ് തയ്യാറാക്കിയിട്ടു കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ഇതുപോലെ നല്ല ഹൈറ്റുള്ള ഗ്ലാസ്സിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ഹൈറ്റുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്ററിൽ നമ്മുടെ ഈ ഒരു മുളക് ഇങ്ങനെ നന്നായിട്ട് മുക്കാൻ പറ്റും കേട്ടോ, മുക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു വലിയ ഗ്ലാസ്സിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നദേ നമ്മുടെ മുളക് ഇട്ട. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു മുളക് ഭജിയാക്കുന്ന മുളക് അങ്ങ് നടുക്കലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അതിൻ്റെ ഉള്ളിൽ അല്ലിയൊക്കെ അങ്ങ് കളഞ്ഞു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് നല്ലോണം ഇഷ്ടമുണ്ടെങ്കിൽ അല്ലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് ഉപ്പ് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് നമ്മുടെ ഈ ഒരു കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് ഇതുപോലെ മുക്കിയിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു സൈഡ് അങ്ങ് പൊരിഞ്ഞു വന്നാൽ മറിച്ചിട്ട് മറ്റൊരു സൈഡ് അങ്ങനെ പൊരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് നമ്മുടെ ഈ ഒരു മുളക് ബജി അങ്ങ് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പം എന്താ പറയുക, ഫ്ലെയിം അങ്ങ് കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ മാവ് ഒന്ന് വെന്ത് കിട്ടൂല, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നന്നായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഈ എണ്ണയിൽ നിന്ന് നമ്മുടെ ഈ ഒരു മുളക് ബജി അങ്ങ് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുളക് ബജി. അപ്പം നമ്മുടെ ബാക്കിയുള്ള മുളകും കൂടി ഇതുപോലെ അങ്ങ് പൊരിച്ചെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് പൊരിച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് അങ്ങ് ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു വലിയ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 1 ടീസ്പൂൺ പോലെ മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പോലെ പഞ്ചസാരയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ പോലെ വിനാഗിരിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പോലെ വെളിച്ചെണ്ണയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നല്ല മിനുസായിട്ട് തന്നെ അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ സോസും കൂടി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ചൂടുള്ള മുളക് വെച്ച് അതുപോലെ തന്നെ സോസ് നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ ആയി കാണാം. അതുവരേക്കും ബൈ.